എനിക്കൊരു മദേഴ്സ് ഡേ ഗിഫ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് എന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല. എൻ്റെ മദേഴ്സ് ഡേ ഗിഫ്റ്റാന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് തന്നാണേ. നോക്കട്ടെ എങ്ങനെയാ. ഇതായിട്ടോ മദേഴ്സ് ഡേ ഗിഫ്റ്റ്. ഒരു ഡിപ്പിങ് തേനാണേ കണ്ടിട്ട്. ഇതാ ഇവിടെ ഒരു സീഡ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ബി സേവിങ് ഫ്ലവർ സീഡ്സ് എന്നാ. അപ്പം ഇത് ഒത്തിരി പൂക്കളൊക്കെ വന്നോളും. എന്താ പ്ലാന്റ് മീ ഹണി ബീസിനെ കൊണ്ടുവരാനുള്ള പൂക്കളാണേ. കാട്ടുചെടികളാണ് തോന്നുന്നു. ഇതിൻ്റെ അകത്ത് എന്തൊക്കെയോ ഉണ്ട്. ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കഴിക്കാന്നൊക്കെയാണ് ഇട്ടേക്കുന്നത്. നമ്മുടെ ഹണിയാണ്. ലെമൺ ആൻഡ് ജിഞ്ചർ ഹണി എന്ന് എഴുതിയിരിക്കുന്നത്. നോക്കാം. ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല. ഒരു കാര്യം ചെയ്യും, ഇങ്ങനെ കുത്തിയെടുക്കാം. കൊള്ളാം. പൊന്നിന് വേണം എന്നാ. ആ ജിഞ്ചറിന്റെ ടേസ്റ്റ് ഉണ്ട്. ആ വേണ്ട ബാ ബാ ഇതിൻ്റെ അകത്ത് ഒരു വൗച്ചർ ഉണ്ട് കേട്ടോ. എന്താ ഫ്രീ ഹണി ഫോർ യുവർ ഫ്രണ്ട് വർത്ത് £8. ജസ്റ്റ് ബീഡ് ഹണിയാണ് ഇത്. ലെമൺ ആൻഡ് ജിഞ്ചറിൻ്റെ ഫ്ലേവറാണ്. ലെമൺ ആൻഡ് ജിഞ്ചർ ഫ്ലേവറാണ്. കൊള്ളാം. പൊന്നുവിന് വേണോ? പൊളിച്ചോ പൊളിച്ചോ. മധുരിക്കുന്ന ഗിഫ്റ്റ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. നല്ല ഏറ്റവും മധുരമുള്ള ഗിഫ്റ്റ് അല്ലേ.